അഭിനയ രംഗത്ത് ഏറെക്കാലമായി തുടരുന്ന നടിയാണ് ഹിമ ശങ്കർ. ഒരിടവേളയ്ക്ക് ശേഷം അഭിനയത്തിൽ വീണ്ടും സജീവമായി മാറുക കൂടിയാണ് നടി. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ചയായ ഹിമ ശങ്കർ ബിഗ് ബോസ് 1 സീസണിൽ മത്സരാർത്ഥിയായും എത്തിയിരുന്നു. തിയേറ്റർ ആർട്ടിസ്റ്റും സിനിമാ നടിയുമായ ഹിമ ശങ്കറിനെ മലയാളികൾ അടുത്തറിയുന്നത് ബിഗ് ബോസിലൂടെ തന്നെയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 1 ശക്തിയായ മത്സരാർത്ഥി കൂടിയായിരുന്നു ഹിമ ശങ്കർ. തന്റെ ഉറച്ച നിലപാടുകളിലൂടെയാണ് ഹിമ ശങ്കർ അന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തത്. അന്ന് നടിക്ക് നേരെ വ്യാപക ട്രോളുകളും സൈബർ ആക്രമണങ്ങളും ഒക്കെ വന്നിരുന്നു. സിനിമയെക്കാളും നാടകത്തിലാണ് ഹിമ ശങ്കർ കൂടുതലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ളത്. ആക്ടിവിസ്റ്റ് എന്ന ലേബൽ തനിക്ക് വന്നിട്ടുണ്ടെന്നും ഇനി അങ്ങോട്ട് കരിയറിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ തന്നെയാണ് തന്റെ താല്പര്യമെന്നും അടുത്തിടെ ഹിമ ശങ്കർ വ്യക്തമാക്കുകയുണ്ടായി. തന്നെ കുറിച്ച് വന്ന ഗോസിപ്പുകളെ കുറിച്ചും വിവാദങ്ങളെ കുറിച്ചും സംസാരിക്കുകയാണ് ഹിമ ശങ്കർ. ഇപ്പോൾ മലയാളത്തിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് നടി തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. താൻ ഏ പടത്തിൽ അഭിനയിക്കുന്നു എന്ന പ്രചരണം ഒരു സമയത്തുണ്ടായിരുന്നുവെന്ന് ഹിമ ശങ്കർ തുറന്നു പറയുകയാണ്. ഫെസ്റ്റിവലിന് വേണ്ടിയെടുത്ത സിനിമയിലെ ഫോട്ടോകൾ കണ്ട് ഏ പടമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു. എല്ലാവരും അത് കണ്ടിട്ട് മെസ്സേജ് അയക്കുകയും പലരും പല അർത്ഥത്തിൽ തന്നോട് പലതും വന്ന് ചോദിക്കുകയും ചെയ്തപ്പോഴാണ് പ്രതികരിച്ചു തുടങ്ങിയത്. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫോട്ടോഷൂട്ടിലെ ചില ചിത്രങ്ങളായിരുന്നു പ്രചരിച്ചത്. ആ സിനിമ എന്നാൽ നടന്നതുമില്ല. ഇതിനെതിരെയൊക്കെ പ്രതികരിച്ചപ്പോഴാണ് താൻ ആദ്യം വിവാദ നായികയായതെന്ന് ഹിമ ശങ്കർ പറയുന്നു. എന്നാൽ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് 3-4 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ ഫോട്ടോകളൊക്കെ പെട്ടെന്ന് പുറത്തേക്ക് വരികയാണ് ചെയ്തത്. അത് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. സംവിധായകൻ രൂപേഷ് പോളിനെ വിളിച്ചപ്പോൾ തനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്ന് അയാൾ പറഞ്ഞു. ഫോട്ടോകൾ പുറത്തു വന്നതിനെതിരെ പ്രതികരിച്ചൊരു കുറിപ്പെഴുതി. അതോടെ ഞാൻ വിവാദ നായികയായി മാറുകയും ചെയ്തു. പിറ്റേ ദിവസം പത്രത്തിൽ വരെ അത് വന്നു. അങ്ങനെയാണ് ആക്ടിവിസ്റ്റ് എന്ന ലേബൽ എനിക്ക് കിട്ടുന്നത് എന്നും നടി പറയുകയാണ്. എഴുതി കഴിഞ്ഞപ്പോഴാണ് പണിപാളി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഭാഗത്തു നിന്നുള്ള സത്യസന്ധമായ പ്രതികരണമായിരുന്നു അത്. എനിക്ക് കിട്ടിയ മറുപടികൾ വളരെ മോശമായിരുന്നു. ഇപ്പോഴത്തെ ലിബറൽ ആൾക്കാർ വരെ അന്നത്തെ കാലത്ത് സദാചാരവാദികളായിരുന്നുവെന്നും ഹിമശങ്കർ പറയുകയാണ്. തന്നെ കുറിച്ച് വന്നൊരു ഗോസിപ്പിനെ കുറിച്ചും ഹിമശങ്കർ സംസാരിക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിച്ച് ഡിവോഴ്സായ ആളാണെന്നും എനിക്ക് കുട്ടിയുണ്ടെന്നും ഒക്കെ ആരോ പറഞ്ഞു നടക്കുകയുണ്ടായി. എന്നോട് ഒരാൾ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ആരാണ് പറഞ്ഞതെന്ന് ചോദിച്ചു. പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞെട്ടിപ്പോയെന്നും ഹിമശങ്കർ പറയുന്നു. ഞാൻ വയലന്റായി പ്രതികരിക്കുമെന്ന് പലരും കരുതാറുണ്ട്. എന്നാൽ എപ്പോഴും താൻ അങ്ങനെയല്ല എന്നും ഹിമശങ്കർ വ്യക്തമാക്കുന്നു. അതേസമയം തന്നെ ബിഗ് ബോസ് ഷോയിൽ വന്നതിന് ശേഷം തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെ കുറിച്ചും ഹിമശങ്കർ സംസാരിക്കുന്നുണ്ട്. നെഗറ്റിവിറ്റിയെ കൂടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുമ്പ് നെഗറ്റീവ് എനർജിയെ ബോധപൂർവ്വം ഒഴിവാക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നെഗറ്റീവ് എനർജി അഭിമുഖീകരിക്കണം എന്ന് മനസ്സിലാക്കിയെന്നും ഹിമശങ്കർ വ്യക്തമാക്കുന്നുണ്ട്. തനിക്ക് കരിയറിൽ അവസരങ്ങൾ നഷ്ടമായതിനെ കുറിച്ച് അടുത്തിടെ മറ്റൊരു അഭിമുഖത്തിൽ ഹിമശങ്കർ സംസാരിച്ചിരുന്നു. ചിലർ മനഃപൂർവ്വം തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കിയെന്നാണ് ഹിമശങ്കർ ആരോപിച്ചത്. സിനിമകളിൽ നിന്ന് തന്നെ ഒഴിവാക്കുവാൻ വിളിച്ചു പറയാറുണ്ട്. അവസരം ഇല്ലാതാക്കാൻ ശ്രമിച്ചവരുടെ പേര് കേട്ടപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നും ഹിമശങ്കർ അന്ന് തുറന്നു പറഞ്ഞിരുന്നു. 6 മുൻപ് മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ഹിമശങ്കർ തുറന്നു പറഞ്ഞത് വലിയ വാർത്തയായൊക്കെ മാറിയിരുന്നു. മലയാള സിനിമയിൽ ബെഡ്വിക്ത് ആക്ടിംഗ് എന്നത് നിലനിൽക്കുന്നുണ്ട് എന്നായിരുന്നു അന്ന് ഹിമശങ്കർ പറഞ്ഞത്. തന്നെക്കുറിച്ച് ആളുകൾ പറയുന്നത് കേട്ട് താൻ ചിരിച്ചു പോയിട്ടുണ്ടെന്നും മുൻപ് ഹിമശങ്കർ പറഞ്ഞിരുന്നു. ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. അടിസ്ഥാനപരമായി ഞാനൊരു കലാകാരിയാണ്. എന്തെങ്കിലും എനിക്ക് സമൂഹത്തോടോ ആരാധകരോടോ പറയുവാനുണ്ടെങ്കിൽ എൻ്റെ ആർട്ടിലൂടെ താൻ അത് പറയുമെന്നും ഹിമശങ്കർ അന്ന് വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി B4 Blaze ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.